ഓണത്തിന് എല്ലാവരും പുതിയ ഡ്രസ്സ് വാങ്ങും. പക്ഷെ അത് പുതിയതുപോലെ സൂക്ഷിക്കാൻ നല്ലൊരു വാഷിംഗ് മെഷീൻ തന്നെ വേണ്ടേ? അതിന് കണ്ണങ്കണ്ടിയിലെത്തിയാൽ മതി. സെമി ഓട്ടോമാറ്റിക്, ടോപ്പ് ലോഡ്, ഫ്രണ്ട് ലോഡ്, നിങ്ങളുടെ ബഡ്ജറ്റിന് പറ്റിയ എല്ലാ കാറ്റഗറീസും ഇവിടെ റെഡിയാണ്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വെറും 10,900 മുതൽ, കൂടാതെ 6 പീസ് ഗ്ലാസ് സെറ്റും ഫ്രീ. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വെറും 16,900 മുതൽ, കൂടാതെ സൂപ്പർ ബെഡ്ഷീറ്റ് സെറ്റും ഫ്രീ. ബോഷ്, വേൾപൂൾ, LG, സാംസങ്, ഹയർ തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ കിഡിലൻ ഓണം ഓഫറുകളും ഇപ്പോൾ കണ്ണങ്കണ്ടിയിൽ. ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ വെറും 18,900 മുതൽ, കൂടാതെ ബെഡ്ഷീറ്റ് സെറ്റും ഫ്രീ. ആകർഷകമായ ഡിസ്കൗണ്ട്, എളുപ്പമുള്ള ഫിനാൻസിംഗ് സൗകര്യം, കൂടാതെ ഉറപ്പായ സമ്മാനങ്ങളും. ഈ ഓണത്തിന് സ്മാർട്ടായി വാങ്ങുമ്പോൾ നിങ്ങളുടെ പുതിയ വാഷിംഗ് മെഷീൻ കണ്ണങ്കണ്ടി നിന്ന് തന്നെ സ്വന്തമാക്കൂ. വണ്ടർ തണ്ടർ ഓണം ഓഫർ വഴി 3 നിസാൻ ഗ്രാവൈറ്റ് കാറുകൾ നേടാനുള്ള അവസരവും എല്ലാ പർച്ചേസുകളോടൊപ്പം ഉറപ്പായ സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ ഓണം കണ്ണങ്കണ്ടിയോടൊപ്പം.